രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण. निगम कल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः. नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदिरयेत्. नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तम श्लोके भक्तिर्भवति नैष्ठकी. कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः. हरे कृष्ण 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 हरे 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 राम രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് സംശയം ചോദിച്ചോട്ടെ, ചൊല്ലുന്നത് പകുതി വെച്ച് മുറിച്ചിട്ട് പിന്നെ ബാലൻസ് ചെല്ലുന്നത് ഇനി കണ്ടിന്യൂസ് ചെയ്താണോ? പിന്നെ അല്ല, അത് നമ്മള് ചൊല്ലി മുഴുവനാക്കാം, അല്ലെങ്കിൽ പുതിയ തൊട്ട് ചെയ്യാം. പുതിയത് ഹരേ കൃഷ്ണ. 5:15 തൊട്ട് ഇതില് ജപം തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ എനിക്ക് തോന്നുന്നു നിർത്തിയും തോന്നുന്നു. ഇപ്പൊ വീണ്ടും 5:15 പിന്നോട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അരമണിക്കൂർ ജപം കിട്ടുമല്ലോ, 4 മാല ജപിക്കാൻ പറ്റുമല്ലോ. അതായത് ഒറ്റയ്ക്ക് ജപിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതിൽ കയറാം, അല്ലാത്തവർക്ക് ഇരുന്ന് ജപിക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് 11-ാമത്തെ അധ്യായം, 1-ാമത്തെ സ്കന്ധത്തില് 11-ാമത്തെ അധ്യായം ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം. ആ അധ്യായം ഇന്നലെ നമ്മൾ കഴിഞ്ഞു. അപ്പൊ നമുക്കതിന്റെ സമ്മറി ഇന്ന് നോക്കാം അല്ലെ. ഇന്നലെ അപ്പൊ നമ്മള് 10-ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പറഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നത്? 10-ാമത്തെ അധ്യായം എവിടെയായിരുന്നു അവസാനിച്ചത്? 10-ാമത്തെ അധ്യായത്തില് ഭഗവാൻ ദ്വാരകയിലേക്കുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രയാണമായിരുന്നു 10-ാമത്തെ അധ്യായം അല്ലെ. അപ്പൊ ഭഗവാൻ എന്താ അതിൽ പറഞ്ഞത്? ലാസ്റ്റ് പറഞ്ഞത് ഭഗവാൻ യാത്രയില് ഓരോരോ പ്രദേശങ്ങളിലൂടെ കടന്നുപോയി. അപ്പൊ ഓരോ സ്ഥലങ്ങളിലും ഭഗവാൻ എല്ലാവരും പാരിതോഷികങ്ങൾ കൊടുത്ത് സ്വീകരിച്ചു. അങ്ങനെ വൈകുന്നേരം ഭഗവാൻ ഓരോ സ്ഥലത്തും അവിടെ തന്നെ എന്താ പറയാ സ്ഥലങ്ങളിലും സന്ധ്യാചടങ്ങുകൾ നടത്താനായിട്ട് യാത്ര നിർത്തിവെച്ച് പിന്നെ വീണ്ടും തുടങ്ങി. അങ്ങനെയായിരുന്നു നമ്മൾ 10-ാമത്തെ അധ്യായത്തില് അവസാനിപ്പിച്ചത്. ഇനി 11-ാമത്തെ അധ്യായത്തില് അപ്പൊ യാത്ര തുടങ്ങി ഭഗവാൻ എവിടെ എത്തി? ദ്വാരകയിലേക്ക് എത്തുന്നതായിട്ടാണ് 11-ാമത്തെ അധ്യായം തുടങ്ങുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 11 ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം. അപ്പൊ അതില് സൂതഗോസ്വാമി പറയുകയാണ് ഫസ്റ്റ് തന്നെ. അപ്പൊ ദ്വാരകാദേശത്തെ കുറിച്ച് പറയാണ്. ദ്വാരകാദേശയില് ഭഗവാൻ എത്തി. ദ്വാരകാദേശത്തില് ഭഗവാൻ ഈ മറ്റുള്ള ദേശങ്ങളൊക്കെ കടന്ന് ദ്വാരകാദേശത്തിൽ ഭഗവാൻ പ്രവേശിച്ചു. അപ്പൊ പ്രവേശിച്ചപ്പോ മറ്റുള്ളവരെ ഭഗവാൻ ഇവിടെ എത്തി എന്ന് അറിയിക്കാൻ വേണ്ടിട്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാന്റെ ശംഖ് എടുത്ത് മുഴക്കാണ് ചെയ്യുന്നത്. അപ്പൊ 1-ാമത്തെ ശ്ലോകത്തില് അതാണ് പറയുന്നത്. സൂതഗോസ്വാമി പറയാണ്, ഭഗവാൻ ദ്വാരക എന്നറിയപ്പെടുന്ന അതിസമ്പദ് സമൃദ്ധമായ അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ അതിർത്തിയിലെത്തിയപ്പോ ഭഗവാന്റെ ആ വരവ് അറിയിക്കാനായിട്ടും ദ്വാരക നിവാസികളുടെ അവിഷമം മാറ്റാൻ വേണ്ടിയിട്ടും ഭഗവാൻ എന്ത് ചെയ്തു? തന്റെ ശംഖ്, മംഗളകരമായിട്ടുള്ള തന്റെ ശംഖ് എടുത്ത് ഭഗവാൻ തന്റെ വരവറിയിച്ചു എന്നാണ് 1-ാമത്തെ ശ്ലോകത്തില് സൂതഗോസ്വാമി പറയുന്നത്.
അപ്പോൾ ആ ശംഖിനെ കുറിച്ച് പറയാണ്. എങ്ങനെയാണ് പറയണത്? അടുത്തത് പറയുന്നത്, ആ കയ്യില്, ഭഗവാന്റെ കയ്യില് ആ ശംഖ് എങ്ങനെയാണ് പറഞ്ഞത്? വെളുത്ത ശംഖല്ലേ, വലിപ്പമേറിയിട്ടുള്ള ആ ശംഖ് ഭഗവാന്റെ അതീന്ദ്രിയ സ്പർശനം കൊണ്ട്, ഭഗവാൻ അതീന്ദ്രിയനാണ്. അപ്പൊ ഭഗവാനായിട്ട് ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ എല്ലാതും എങ്ങനെയായിട്ട് മാറും? ഭൗതികമായതെല്ലാം അതീന്ദ്രിയമായിട്ട് മാറും. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്? ഭഗവാന്റെ കയ്യിൽ ആ ശംഖ് എടുത്തപ്പോ അത് വെളുത്തിട്ടുള്ള വലിപ്പമേറിയ ശംഖ് ഭഗവാന്റെ അധരങ്ങൾ സ്പർശിച്ചപ്പോ അത് എന്തായിട്ട് മാറി? ചുവപ്പ് കലർന്നതായിട്ട് മാറി. അത് താമരപ്പൂക്കളുടെ തണ്ടിലൊരു വെളുത്ത ഹംസം ഇരിക്കുന്നത് പോലെയാണ് തോന്നപ്പെട്ടതെന്നാണ് അതിനെ പറയുന്നത്. ഭഗവാൻ ശംഖെടുത്ത് ഊതുന്നതിനെ പറയുന്നതാണ്. അപ്പോൾ ഒരു താമരയില് ഒരു വെളുത്ത ഹംസം ഇരിക്കുന്ന പോലെയാണത്. എന്താ പറയാ, ചുവന്നതായിട്ട്, ശംഖ് ചുമന്നതായിട്ട്, അധരസ്പർശം കൊണ്ട് ചുവന്നതായിട്ട് തോന്നി. അപ്പോൾ ഒരു വെളുത്ത താമരയില്, ചുവന്ന താമരപ്പൂക്കളിലെ തണ്ടില് ഒരു വെളുത്ത ഹംസം ഇരിക്കുന്നത് പോലെ തോന്നി എന്നാണ് പറയുന്നത് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. മൂന്നാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? മൂന്നാമത്തെ ശ്ലോകത്തില് ഇനി ഭഗവാനെ കുറിച്ച് പറയാനല്ല. ഭഗവാൻ എങ്ങനെയാണ്? ഭയത്തിനൊരു രൂപം ഉണ്ടെങ്കിൽ ആ ഭയത്തിന്റെ ആ രൂപം പോലും എന്താണ്? ഭഗവാന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ, ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ മാറി നിൽക്കും. അപ്പൊ അങ്ങനെ ഉള്ള ഭഗവാനെ കാണാനായിട്ട് ഭൗതിക ലോകത്തില് ഉള്ള ഈ ദ്വാരകാ നിവാസികൾ, അവരുടെ എല്ലാം സംരക്ഷകനായിട്ടുള്ള ആ ഭഗവാനെ കാണാനായിട്ട് എല്ലാവരും, ഭഗവാൻ വന്നു എന്നുള്ളത് ആ ശംഖൂതി ഇപ്പം ഭഗവാൻ അറിയിച്ചു എല്ലാവരും അല്ലേ. അപ്പൊ എല്ലാവരും ഭഗവാനെ കാണാനായിട്ട് തിടുക്കത്തില് ഓടാനായിട്ട് തുടങ്ങി. എല്ലാവരും ഭഗവാന്റെ അടുത്തേക്ക് ഓടാനായിട്ട് തുടങ്ങി എന്നാണ് മൂന്നാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ അവരെങ്ങനെയാണ് എല്ലാവരും ഭഗവാന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലാനായിട്ട് തുടങ്ങി നമ്മള്. കാരണം അവര് പ്രിയപ്പെട്ട ഭഗവാൻ വരാണല്ലേ. അപ്പൊ ഭഗവാന്റെ അടുത്തേക്ക് ഓടിത്തുടങ്ങി. അപ്പൊ അവരെങ്ങനെയാണ് പോകുന്നത്? വെറും കൈയോടെയല്ല പോകുന്നത്. അവര് ഉപഹാരങ്ങൾ കൊണ്ട്, അവരവരുടെ കാഴ്ച വസ്തുക്കളൊക്കെ കൊണ്ടാണ് ഭഗവാന്റെ മുന്നിലേക്ക് പോകുന്നത്. കാരണം ഭഗവാൻ എങ്ങനെയാണ്? സ്വയം പര്യാപ്തനാണ്, പൂർണ്ണ തൃപ്തനാണ്. ഭഗവാന് സമർപ്പിക്കാനായിട്ട് ശരിക്കും എന്താണ്? ഭഗവാൻ ഒന്നിന്റെ ആവശ്യമില്ല. പക്ഷെ അവരെന്താണ്? ഭഗവാന് ഉപഹാരങ്ങളുമായിട്ടാണ് ഭഗവാന്റെ അടുത്തേക്ക് ഓടുന്നത്. അതിനൊരു ഉദാഹരണം, ഇത് ഉപമ പറഞ്ഞിരിക്കുന്നത് എന്താണ്? സൂര്യനാണ് നമുക്ക് പ്രകാശം തരുന്നത്. ആ സൂര്യന്റെ പ്രകാശം കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യാണ്? സൂര്യന് വിളക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സൂര്യന് എന്താ ഇവിടെ പറയുന്നത്? ഒരു വിളക്ക് സമർപ്പിക്കുന്നത് പോലെ എന്നാണ് പറയുന്നത്. അതായത് സൂര്യനിൽ നിന്ന് കിട്ടുന്ന ആ പ്രകാശം കൊണ്ട് നമ്മൾ സൂര്യന് തന്നെ ആ പ്രകാശം സമർപ്പിക്കുന്നത് പോലെയാണ് ഭഗവാൻ എന്ത് കൊടുക്കുന്നത്? ഉപഹാരങ്ങൾ കൊടുക്കുന്നത്. കാരണം എല്ലാതും ആരാണ് തരുന്നത്? ഭഗവാൻ തന്നെയാണ് തരുന്നത്. ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാന്റേതല്ലാത്തതായിട്ട് യാതൊന്നുമില്ല. പക്ഷെ നമ്മളത് ഭഗവാന് തന്നെ തിരിച്ച് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. എപ്രകാരമാണ് അവിടെ പറഞ്ഞിച്ച് കുട്ടികൾ അവരുടെ രക്ഷിതാവിനെ, അവരുടെ പിതാവിനെ സ്വീകരിക്കാൻ കാണാനായിട്ട് പോകുന്നത്. അതേപോലെ തന്നെ ഈ ദ്വാരകാ നിവാസികളെല്ലാം എന്താണ്? അവരുടെ ഭഗവാനെ സ്വാഗതം ചെയ്യാനായിട്ട് ആഹ്ലാദത്തോടെ പോയി ഓടിച്ചെന്നു എന്നാ പറയുന്നത്. അങ്ങനെ ഒരു സന്തോഷത്തോടെ ഭഗവാനെ കുറിച്ച് മഹത്വവൽക്കരിക്കാനായിട്ട്, കീർത്തിക്കാനായിട്ട് തുടങ്ങി. അതാണ് 4-5 ശ്ലോകത്തില് പറയുന്നത്. ആറാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? അപ്പൊ അവര് ദ്വാരകാ നിവാസികൾ പറയുന്നതാണ് അല്ലെ. അവരെന്താ പറയുന്നത്? ബ്രഹ്മാവിനെ പോലുള്ള ദേവന്മാരും 4 കുമാരന്മാര്, ഇന്ദ്രൻ തുടങ്ങിയവരൊക്കെ ആരാധിക്കുന്നവരാണ്? ഭഗവാനെ ആരാധിക്കുന്നവരാണ്. പിന്നെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം സാക്ഷാത്കാരം നേടാന്നുള്ളത്, ആത്മസാക്ഷാത്കാരം നേടാൻ ആഗ്രഹിക്കുന്നവരുടെ എല്ലാം ആത്യന്തികമായിട്ടുള്ള അഭയസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ആ അതീന്ദ്രിയനാഥനായിട്ടുള്ള ആ ഭഗവാന് ഒന്നും സ്വാധീനം ചെലുത്താനായിട്ട്, ഭഗവാനെ സ്വാധീനിക്കാനായിട്ട് ഒന്നിനും സാധിക്കില്ല എന്ന് ആര് പറയാണ്? ദ്വാരകാ നിവാസികള് ഭഗവാനെ കുറിച്ച് പറയാണ്. പിന്നെന്താ പറയുന്നത് അടുത്ത ശ്ലോകത്തില്? അടുത്ത ശ്ലോകം എന്ന് പറയുമ്പോൾ 7-ാമത്തെ ശ്ലോകം. 7-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭഗവാൻ ആരാണെന്ന് പറയാണ്. ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്റെ നാഥനാണ്. പിന്നെന്താണ്? അവരുടെ അമ്മയും അച്ഛനും സുഹൃത്തും നാഥനും ആത്മീയ ഗുരുവും പിതാവും ആരാധനാ വിഗ്രഹവും എല്ലാം ആര് തന്നെയാണ്? ഈ ഭഗവാൻ തന്നെയാണ്. അപ്പൊ അങ്ങയുടെ കാലടികൾ പിന്തുടർന്നതിനാൽ ഞങ്ങൾ എല്ലാ വിധത്തിലും വിജയികളായി തീർന്നിരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശാനുസരണമാണ് ഇവരൊക്കെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെല്ലാ തരത്തിലും വിജയികളായിത്തീരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഞങ്ങളെ അനുഗ്രഹിക്കാൻ അങ്ങയുടെ കാരുണ്യം കൊണ്ട് അവർക്ക് അനുഗ്രഹം കൊടുക്കണേന്നാണ് ആര് പ്രാർത്ഥിക്കുന്നത്? ദ്വാരകാ നിവാസികള് പ്രാർത്ഥിക്കുന്നത്. പിന്നെ അവര് എന്താ പറഞ്ഞത്? വീണ്ടും അവര് പറയാണ്,
അടുത്ത ശ്ലോകത്തിൽ അവർ പറയുന്നത് എന്താണ്? ഭഗവാൻ ഇപ്പോ ഹസ്തിനാപുരിയിൽ നിന്ന് തിരിച്ച് ദ്വാരകയിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലെ. ആദ്യം ഇതിന്റെ ഇടയിൽ ഹസ്തിനാപുരിയിലേക്ക് പോയിരിക്കുകയായിരുന്നു അവരോടുന്ന്. അപ്പൊ ഭഗവാൻ അപ്പൊ വീണ്ടും അവർക്ക് എന്ത് കിട്ടാണ്? ഭഗവാന്റെ സംരക്ഷണത്തിൽ എത്തിച്ചേർന്നു. അപ്പൊ അതുകൊണ്ട് അവര് ഭാഗ്യവാന്മാരാണെന്ന് പറയാണ്. കാരണം എന്താണ് പറയണത്? സ്വർഗത്തിലുള്ളവർ പോലും, അതായത് ദേവന്മാരും മറ്റുള്ളവർക്ക് പോലും അപൂർവമായിട്ടാണ് എന്ത് സാധിക്കുന്നത്? ഭഗവാന്റെ ദർശനം കിട്ടുന്നത്. സ്വർഗനിവാസികൾക്ക് പോലും അപൂർവമായിട്ട് കിട്ടുന്ന ദർശനമാണ് ഇവർക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ദ്വാരകാ നിവാസികൾ പറയുന്നത് അപൂർവമായിട്ടാണ് സ്വർഗീയ നിവാസികൾക്ക്, അതായത് ദേവന്മാർക്കൊക്കെ ഭഗവാനെ ദർശിക്കാൻ അവസരം കിട്ടുന്നത്. എന്നിട്ടും ഇവർക്കാണെങ്കിലോ ഭഗവാൻ എപ്പോഴും പുഞ്ചിരിക്കുന്ന മുഖത്തോടെ ദർശനം കൊടുക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴും ഭഗവാനെ ദർശിക്കാനായിട്ട് ആർക്ക് സാധിക്കാണ്? ദ്വാരകാ നിവാസികൾക്ക് സാധിക്കാണ്. അപ്പോൾ അവർക്ക് എപ്പോഴും ഭഗവാന്റെ അതീന്ദ്രിയമായ രൂപം കാണാൻ സാധിക്കും. അപ്പൊ അത്രയും ഭാഗ്യമുള്ളവരാണ് ഇവരെന്ന് അവർ പറയാണ്. അപ്പൊ എത്ര ഭാഗ്യമാണ് അവരുടെ എന്നവര് ഓർക്കാണ് ചെയ്യുന്നത് 8ാമത്തെ ശ്ലോകത്തില്. പിന്നെ 9ാമത്തെ ശ്ലോകത്തിലും എന്താ പറയുന്നത്? അപ്പൊ ഇപ്പൊ 10ാമത്തെ ശ്ലോകം വരെ ഭഗവാനെ ഇങ്ങനെ കീർത്തിക്കുന്ന ഭാഗങ്ങളാണ്. ദ്വാരകാ നിവാസികൾ ഭഗവാനെ കുറിച്ച് പറയുന്നതാണ് ഇവിടെ പറയുന്നത്. 9ാമത്തെ ശ്ലോകത്തിലും എന്താ പറയുന്നത്? അതേപോലെ തന്നെ അല്ലയോ പത്മലോചന എന്നാണ് ഭഗവാനെ വിളിക്കുന്നത് അല്ലെ. 9ാമത്തെ ശ്ലോകത്തില് എന്താ പറയുന്നത്? മധുരയിലോ വൃന്ദാവനത്തിലോ ഹസ്തിനപുരത്തിലേക്കോ ബന്ധുമിത്രാദികളെയും സുഹൃത്തുക്കളെയും എല്ലാം കാണാൻ അങ്ങ് പോകുമ്പോൾ അങ്ങയുടെ അഭാവത്തില് ഇവർക്ക് എങ്ങനെ തോന്നുന്നത്? ദശലക്ഷക്കണക്കിന് വർഷം പോലെ തോന്നുന്നു. ആ സമയത്ത് സൂര്യനില്ലാത്ത പോലെ എന്ന് തോന്നുന്നു. അവരുടെ കണ്ണുകളൊക്കെ ഉപയോഗശൂന്യമാകുക എന്നാണ് അവർ പറയുന്നത്. ഉപയോഗശൂന്യമാണ്. കാരണം അവർക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല. കാരണം അവരെല്ലാം ഭഗവാനെയാണ് അവർ കാണുന്നത്. ഭഗവാനിലൂടെയാണ് എല്ലാം കാണാൻ ശ്രമിക്കുന്നത് അവര്. അപ്പൊ ഭഗവാൻ ഇല്ലാണ്ടാവുമ്പോ അവർക്ക് അവരുടെ മുന്നിൽ ഇരുട്ട് പോലെയാണ് അവർക്ക് തോന്നുന്നത് പറയണം. ഭഗവാന്റെ ബന്ധുക്കളെ കാണാനും ഓരോ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഇവര് മുഴുവനും ശൂന്യരായിട്ടാണ് അവർക്ക് തോന്നുന്നതെന്ന് ദ്വാരകാ നിവാസികള് പറയാണ്. പിന്നെ അടുത്തതിലും പറയുന്നതാണ്, അങ്ങ് എല്ലായ്പ്പോഴും പരദേശത്ത് താമസിക്കുകയാണെങ്കിലും എന്ത് ചെയ്യാണ്? പുഞ്ചിരിയിലൂടെ ഇവരുടെ ക്ലേശങ്ങളൊക്കെ അകറ്റി അവർക്ക് എന്ത് കൊടുക്കാണ്? എപ്പോഴും സന്തോഷം, ആനന്ദം പ്രദാനം ചെയ്യുന്നതാണ് ഭഗവാൻ. അപ്പൊ അങ്ങനെയുള്ള ആകർഷകമായിട്ടുള്ള മുഖം ദർശിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. എങ്ങനെയാവുമ്പോ? ഭഗവാൻ പുറത്ത് താമസിക്കുമ്പോ, ദ്വാരക വിട്ടു പോകുമ്പോ. പക്ഷേ അവരെന്താ പറഞ്ഞ, അങ്ങയുടെ സാന്നിധ്യം ഇല്ലാതെ ഞങ്ങൾക്ക് എങ്ങനെയാണ് നിലനിൽക്കാനായിട്ട് സാധിക്കുന്നത്? ഇങ്ങനെ ഭഗവാനോട് അവരിങ്ങനെ അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞ് അവർ ഭഗവാനെ കീർത്തിക്കണം. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ കാരുണ്യവാനായിട്ടുള്ള ഭഗവാൻ എന്താണ്? ദ്വാരകാപുരിയിലേക്ക് പ്രവേശിച്ച് അവർക്ക് എല്ലാ വിധത്തിലുള്ള ആശംസകളും നേർന്നുകൊണ്ട് അതീന്ദ്രിയമായ നോട്ടത്തിലൂടെ അവരുടെ ആ കീർത്തനങ്ങൾ ഭഗവാനെ കീർത്തിച്ചത് മുഴുവൻ ഭഗവാൻ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഭഗവാൻ ദ്വാരകയിലേക്ക് പ്രവേശിച്ചു. അപ്പൊ ഈ ദ്വാരകാ നിവാസികൾ ഭഗവാനെ കുറിച്ച് പറയുന്നത് മുഴുവനും കേട്ട് ഭഗവാൻ ഒരു പുഞ്ചിരിയിലൂടെ അത് മുഴുവനും സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതിനാണ് 10 വരെയുള്ള ശ്ലോകത്തില് പറയുന്നത്. ഇനി 11ാമത്തെ ശ്ലോകത്തിലേക്ക് പോയപ്പോ ദ്വാരകയുടെ സംരക്ഷണത്തെ കുറിച്ച് പറയാണല്ലേ. നാഗലോകത്തെ സംരക്ഷിക്കുന്നത് എന്താണ് പറയുന്നത്? നാഗലോകത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള ഭോഗവതി നാഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നത് പോലെ തന്നെ ദ്വാരകയും എങ്ങനെയാണ്? സംരക്ഷണം, വൃഷ്ണികുലത്തിലുള്ളവരുടെ സംരക്ഷണത്തിലാണ്. വംശജരായിട്ടുള്ള പേര് പറയുന്നുണ്ട്. ഭോജൻ, മധു, ദശാർഹൻ, എന്താ പറയാ, അർഹൻ, കുഗുരൻ, അന്ധകൻ എന്നിവരാൽ സംരക്ഷിക്കപ്പെടുന്നതാണ് എന്ത്? ദ്വാരക. ദ്വാരക ഇവരാൽ സംരക്ഷിക്കപ്പെടുന്നതാണെന്ന് പറയാം. അപ്പോൾ ദ്വാരകയും ഇതേപോലെ തന്നെ ഇങ്ങനത്തെ വൃഷ്ണി വംശത്തിൽ പിറന്നവരിൽ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് ദ്വാരകയും. ഭഗവാനെ പോലെ തന്നെ ശക്തിയുള്ളവരാണ് അവര് എന്നും എടുത്തു പറയുന്നുണ്ട് അവിടെ. പിന്നെ ഇനി അടുത്ത ശ്ലോകത്തില് ദ്വാരകാ നഗരത്തെ കുറിച്ച് പറയാണ്. അടുത്ത ശ്ലോകങ്ങളിൽ എന്താ പറയുന്നത്? ദ്വാരകാ നഗരം എല്ലാ ഋതുക്കളുടെയും ഐശ്വര്യം നിറഞ്ഞതായിരുന്നു. ആശ്രമങ്ങൾ, ഉദ്യാനങ്ങൾ, പൂന്തോട്ടങ്ങൾ, ജലാശയങ്ങൾ എന്നിവ എല്ലായിടത്തും ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാ തരത്തിലും ഐശ്വര്യം നിറഞ്ഞതായിരുന്നു എന്ത്? ദ്വാരകാ നഗരം എന്ന് പറയാണ്. ഉദ്യാനങ്ങളും പിന്നെ എന്താണ്, പൂന്തോട്ടങ്ങൾ, ആശ്രമങ്ങള്, പിന്നെ ജലാശയങ്ങൾ, അങ്ങനെ സമൃദ്ധമായിട്ട് ഐശ്വര്യം നിറഞ്ഞിട്ടുള്ളൊരു നഗരിയാണ് എന്ത്? ദ്വാരകാ നഗരം എന്നും പറയാണ്. കാരണം ഭഗവാനാണ് അവിടെ ഉള്ളത്. ഭഗവാൻ ഉണ്ടെങ്കിൽ അവിടെ ആരും ഉണ്ടാവും? ഐശ്വര്യ ദേവതയായിട്ടുള്ള ലക്ഷ്മി ദേവി ഉണ്ടാവും. അത്രയും ഐശ്വര്യപൂർണമായിരുന്നു ദ്വാരകാ നഗരം. പിന്നെന്താണ് പറഞ്ഞത്? ഭഗവാനെ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് നഗര കവാടത്തിലും വീട്ടുവാതിൽക്കലും റോഡരികിലും എല്ലാം എന്താണ് പലതരത്തില് തോരണങ്ങളും പിന്നെ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുലച്ച വാഴകൾ കൊണ്ടും മാവില കൊണ്ടും
പിന്നെന്താണ് ഉത്സവ ചിഹ്നങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടിരുന്നു. പിന്നെ കൊടിക്കൂറ ഹാരങ്ങൾ, സ്വാഗത വാക്യങ്ങളൊക്കെ ആലേഖനം ചെയ്ത് ഫലകങ്ങളും ഒക്കെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭഗവാനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നഗരവീഥികൾ മുഴുവനും ഭഗവാനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ടായിരുന്നു പറയാണ്. അപ്പൊ എല്ലാവരും ഭഗവാൻ വരുന്ന ആ സന്തോഷം അവര് പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പല രീതിയിൽ അവരുടെ സന്തോഷം അവർ കാണിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അടുത്ത ശ്ലോകത്തിലും അത് തന്നെ പറയുന്നത്, പ്രധാന വഴികള് നമുക്കുള്ളൊരു പോയിന്റ് അല്ലേ? ഭഗവാൻ ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ടാവും, എല്ലാം ഭഗവാൻ നമുക്ക് ഉണ്ടെങ്കിൽ കിട്ടും. എല്ലാം ഉണ്ടാവും. അതെ, നമ്മൾ ഭഗവാനെ മാത്രം വിളിച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ എല്ലാം തന്നെത്താനും വരും. നമുക്ക് കിട്ടുന്ന ഒരു നല്ലൊരു പോയിന്റ് ആണ്. ഭഗവാൻ എവിടെയുണ്ട് അവിടെ എല്ലാ സമൃദ്ധി ഉണ്ടാവും. അതെ. പിന്നെ അടുത്തതിലും അത് തന്നെ പറയണത്, പ്രധാന വഴികളും ഇടവഴികളും കമ്പോളങ്ങളും പൊതുസമ്മേളനങ്ങളും എല്ലാ സ്ഥലങ്ങളും എന്താണ് നന്നായിട്ട് വൃത്തിയാക്കി അവിടെയൊക്കെ ജലം തെളിച്ചു. മാത്രമല്ല ഭഗവാനെ സ്വാഗതം ചെയ്യാനായിട്ട് പഴങ്ങളും പൂക്കളും പിന്നെ പൊട്ടാത്ത വിത്തുകളൊക്കെ വിതറി എന്ന് പറയണത്. അപ്പൊ എല്ലാ തരത്തിലും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറഞ്ഞ പൂക്കള്, പഴങ്ങള്, പൊട്ടാത്ത വിത്തുകൾ, ഇതൊക്കെ ഐശ്വര്യത്തിന്റെ ലക്ഷണമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മള് എല്ലാതും ഭഗവാനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ എല്ലാ സ്ഥലത്തും വിതറി. പിന്നെ വീടുകളിലും പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്, വീടുകളിലും ഓരോ വാതിലിക്കലും തൈരും പിന്നെ ഉടയാത്ത ഈ പറഞ്ഞ പോലെ തന്നെ ഫലങ്ങള്, പൂജാ സാമഗ്രികള്, കരിമ്പ് തുടങ്ങിയായിട്ടുള്ള പൂർണ്ണ കുംഭങ്ങള്, ധൂപം, ഇതൊക്കെ ദീപം, ഇതെല്ലാം ഒരുക്കി വെച്ചു. ഓരോ വീടുകളിലും, വഴികളിൽ മാത്രമല്ല, നഗരവീഥികളിൽ മാത്രമല്ല, ഓരോ വീടുകളിലും, അതായത് എല്ലാ തരത്തിലും എല്ലാവരും ഓരോരുത്തരും ഭഗവാനെ സ്വീകരിക്കാനായിട്ട് തയ്യാറായിരിക്കുകയായിരുന്നു. ദ്വാരകാ നിവാസികളിൽ ഓരോരുത്തരും നമുക്ക് അതിന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഭഗവാൻ വരുന്നുണ്ടെന്ന് കേട്ടപ്പോ ഇനി ഭഗവാന്റെ വീട്ടിലുള്ളവരെ കുറിച്ചാണ് അടുത്തതിൽ പറയുന്നത് അല്ലെ. അപ്പൊ ദ്വാരകാ നിവാസികൾ ഭഗവാനെ സ്വീകരിക്കാൻ എല്ലാ തരത്തിലും നഗരത്തിലായാലും പിന്നെ അതുപോലെ തന്നെ വീഥികളിലായാലും വീടുകളിലുള്ളവരും എല്ലാവരും സ്വീകരിക്കാൻ ഒരുങ്ങി. ഇനി ഭഗവാന്റെ വീട്ടില് എങ്ങനെയാ പറയണത്, ഭഗവാന് പ്രിയപ്പെട്ട ദ്വാരകാധാമത്തില് ഭഗവാൻ എത്തിയെന്ന് കേട്ടപ്പോ ഭഗവാന്റെ അച്ഛൻ വാസുദേവനും അതുപോലെ തന്നെ അക്രൂരൻ, ഉഗ്രസേനൻ, ബലരാമൻ, പ്രദ്യുപ്നൻ, ചാരുദാക്ഷണൻ, ജാമ്പവതിയുടെ പുത്രനായിട്ടുള്ള സാമ്പൻ, എല്ലാവരും സന്തോഷത്തോടെ അവര് വിശ്രമവും ഇരിപ്പിടവും എല്ലാം ഉപേക്ഷിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയാണ് എല്ലാവരും. കാരണം ഭഗവാൻ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ആകർഷിക്കുന്നവനാണല്ലേ, അത്രയും ആകർഷിക്കുന്നവനാണ് ഭഗവാൻ. അപ്പൊ എല്ലാവർക്കും ഭഗവാൻ അങ്ങോട്ട് പോയപ്പോ നമ്മൾ പറഞ്ഞു, ഇപ്പൊ നേരത്തെ പറഞ്ഞത് എന്താണ്, ഇരുട്ട് പോലെയായിരുന്നു, എല്ലാവരുടെയും ആ ഒരു പ്രകാശം ഇല്ലാതായി എന്നാണ് പറയുന്നത്. എല്ലാവരുടെയും മാർഗനിർദ്ദേശം നൽകുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാവരുടെയും അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ, നിയന്താവാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന് പോയപ്പോ ഒരു ശൂന്യത അവർക്ക് എല്ലാവർക്കും അനുഭവപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഭഗവാൻ തിരിച്ചു വരുന്നു എന്ന് കേട്ടപ്പോ എല്ലാവരും അവരുടെ വിശ്രമവും ഇരിപ്പിടവും എല്ലാം ഉപേക്ഷിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാണ്. എങ്ങനെയാണ് അവർ പോകുന്നത്? അവരും പോകുന്നതിനെ കുറിച്ച് പറയാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞപ്പോ ശരിക്കും അച്ഛനാണ് വരുന്നത്, അല്ലെങ്കിൽ മകനാണ് വരുന്നത്, അല്ലെങ്കിൽ ഗൃഹസേനൻ എന്നൊക്കെ പറയുമ്പോ അപ്പൊ പിതാമഹനാണല്ലോ. പക്ഷെ എന്നിട്ടും അവര് ഭഗവാനെ സ്വീകരിക്കാൻ എങ്ങനെയാ പോണത്? പൂക്കളും മറ്റു മംഗളവസ്തുക്കളും വഹിക്കുന്ന ബ്രാഹ്മണരോടൊപ്പം രഥങ്ങളിൽ തിടുക്കത്തിൽ ഭഗവാന്റെ അടുത്തേക്ക് പുറപ്പെട്ടു എന്ന് പറയണവരെല്ലാവരും. അപ്പൊ അവരെല്ലാവരും പോകുന്നത് ഭഗവാൻ ഉപഹാരങ്ങളായിട്ടാണ്, മംഗളവസ്തുക്കളൊക്കെ കൊണ്ടാണ് ഭഗവാനെ ദർശിക്കാനായിട്ട് എല്ലാവരും പോകുന്നത്. അവരുടെ മുമ്പിൽ സൗഭാഗ്യ സൂചകങ്ങളായിട്ടുള്ള ആനയുണ്ടായിരുന്നു. പിന്നെ ശംഖുകൾ ഊതിക്കൊണ്ടും കാഹളങ്ങൾ മുഴക്കിക്കൊണ്ടും വേദമന്ത്രങ്ങളൊക്കെ ഉരുവിട്ടുകൊണ്ടും സ്നേഹത്തോടെ അവര് ഭഗവാനോടുള്ള ആദരവ് പ്രകടിപ്പിച്ചു. അപ്പൊ എല്ലാവരും ഭഗവാന്റെ അടുത്ത് ഭഗവാനോടുള്ള ആദരവ് പ്രകടിപ്പിക്കുകയാണ്. എല്ലാ തരത്തിലും ഭഗവാനെ എല്ലാവരും സ്വീകരിക്കാനായിട്ട് തയ്യാറാകുന്നതായിട്ടാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ വീട്ടിലുള്ളവർ മാത്രമല്ല, ആ ദ്വാരകയിലുള്ള ഓരോരുത്തരെയും എടുത്തു പറയുന്നുണ്ട്. പിന്നെ നൂറുകണക്കിന് വേശികൾ, അവരും എന്താണ് പലതരത്തിലുള്ള വാഹനങ്ങളിൽ ഭഗവാന്റെ ദർശനം എടുക്കാനായിട്ട് അവരും മുന്നോട്ട് നീങ്ങി. എല്ലാവരും എന്താണ് ഭഗവാനെ ദർശിക്കാനായിട്ട് ഉത്സാഹികളായിരുന്നു എന്ന് മാത്രമല്ല, അവരെ കുറിച്ച് പറയുന്നത് എന്താണ്, അവരുടെ സുന്ദരമായ മുഖങ്ങൾ തിളങ്ങുന്ന കമ്മലുകൾ കൊണ്ട് അലങ്കരിച്ച് അവരുടെ ഭംഗി കൂടുതൽ വർദ്ധിപ്പിച്ചു. അപ്പൊ എല്ലാവരും ഭഗവാനെ ദർശിക്കാനായിട്ട് പോകുമ്പോൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഭഗവാനെ കാണാൻ പോകുമ്പോൾ നമ്മൾ ഏറ്റവും ഭംഗിയിൽ ഒരുങ്ങി പോകണം എന്ന് പറയും. കാരണം നമ്മളെ അച്ഛനും അമ്മയ്ക്കും ഏറ്റവും സന്തോഷം നമ്മൾ നല്ല ഭംഗിയിൽ നല്ല സന്തോഷത്തിൽ ഇരിക്കുന്ന കാണുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ഭഗവാനെ ദർശിക്കാനായിട്ട് പോകുമ്പോൾ നമ്മൾ ഏറ്റവും നല്ല, ഇപ്പൊ നമ്മൾ കണ്ടിട്ടില്ലേ നമ്മളെ നാട്ടിലും കൂടുതൽ മറ്റുള്ള സൗത്തിലൊക്കെ നല്ല പട്ട് സാരിയൊക്കെ എടുത്ത് ഭയങ്കര ഇതാക്കിയിട്ടാണ് അവരൊക്കെ അമ്പലത്തിൽ പോകുക എപ്പോഴും. നമ്മൾ പക്ഷെ അങ്ങനെ ചിന്തിക്കാറില്ല അത്ര എനിക്ക് തോന്നുന്നു.
നമ്മുടെ നാട്ടില് പോകുന്നത്. പക്ഷെ അവർ പറയണത് അത് തന്നെയാണ്, ഭഗവാനെ ദർശനം എടുക്കാൻ പോകുമ്പോൾ എപ്പോഴും നമ്മൾ നല്ല സന്തോഷത്തിൽ അങ്ങനെയാണ് പോകേണ്ടത്. അപ്പം ഇവരും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, എല്ലാവരും ഭയങ്കരമായിട്ട് അലങ്കരിച്ച് നല്ല നല്ല ഭംഗിയിൽ ഭഗവാനെ ദർശിക്കാനായിട്ട് പോയി എന്ന് പറയുന്നത്. പിന്നെ അടുത്തതും കലാകാരന്മാരെ കുറിച്ച് പറയാണ്. ഭഗവാന്റെ ലീലകളൊക്കെ കേട്ട് പ്രചോദിതരായിട്ടുള്ള കലാകാരന്മാര്, നാടകക്കാരും നർത്തകരും ഗായകരും ഒക്കെ എന്താണ്, അവരെല്ലാവരും ഇതേ ഭഗവാനെ എന്താ പറയാ, ഭഗവാനെ സ്വീകരിക്കാനായിട്ട് അവരും പോയി. അവരും അവരുടേതായിട്ടുള്ള സംഭാവനകൾ പ്രദാനം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പൊ എല്ലാവരും ഭഗവാന്റെ മഹത്വങ്ങളും കീർത്തികളൊക്കെ ആലപിച്ചുകൊണ്ടും നൃത്തം ചെയ്തുകൊണ്ടും ഒക്കെ ആ ഭഗവാൻ വരുന്ന സന്തോഷം പല രീതിയിലും എല്ലാവരും പ്രകടമാക്കിക്കൊണ്ടാണ് ശരിക്കും ഒക്കെ പോയിക്കൊണ്ട് ഒരു യാത്ര, എല്ലാവരും കൂടിയിട്ട് എന്താണ് ഒരു എന്താ പറയാ, ഒരു ജാഥ പോലെ അല്ല നമുക്ക് പറയാവുന്ന. അപ്പൊ അങ്ങനെ എല്ലാവരും ഭഗവാനെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങി എല്ലാവരും പോകുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ ഇപ്പൊ ആരൊക്കെ വന്നത്, ഭഗവാന്റെ വീട്ടിലുള്ളവരൊക്കെ വന്നു, പിന്നെ ദ്വാരകാ നിവാസികൾ കുറെ വന്നു, പിന്നെ എടുത്തു പറയുന്നത് ഈ കലാകാരന്മാരെ കുറിച്ച് പറയുന്നു, പിന്നെ വേശികളെ കുറിച്ച് പറഞ്ഞു. ഇവരെല്ലാവരും ഭഗവാനെ സ്വീകരിക്കാനായിട്ട് ഉത്സാഹത്തോടെ ഭഗവാന്റെ അടുത്തേക്ക്, ദ്വാരകയുടെ ഭഗവാൻ വന്നിരിക്കുന്ന അവിടേക്ക് ഓടിച്ചെല്ലാണ് ചെയ്യുന്നത്. എല്ലാവരും പോകുമ്പോൾ എല്ലാവരും എന്താണ് ഉപഹാരങ്ങളൊക്കെ കൊണ്ടാണ് എല്ലാവരും ഭഗവാന് ദർശനം എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെങ്കിലോ, ഭഗവാൻ ഇവരൊക്കെ കണ്ട് ഇവരൊക്കെ സമീപിച്ച് ഓരോരുത്തരെയും യഥാവിധത്തിൽ ഭഗവാൻ സ്വീകരിക്കുക ചെയ്യുന്നത്, ബഹുമാനാദരങ്ങൾ കൊടുത്തുകൊണ്ട്. അപ്പൊ ഭഗവാൻ ഓരോരുത്തരെയും, ബന്ധുമിത്രാദികൾ ഉണ്ടായിരുന്നു, ദ്വാരകയിലുള്ള മറ്റു നിവാസികൾ ഉണ്ടായിരുന്നു, എല്ലാവരും ഭഗവാനെ സ്വാഗതം ചെയ്യാൻ എത്തി. ആ എല്ലാവരെയും സമീപിച്ച് ഓരോരുത്തർക്കും ഭഗവാൻ യഥോചിതമായിട്ട് ഉചിതമായ രീതിയിൽ അവർക്കൊക്കെ ബഹുമാനാദരങ്ങൾ ഭഗവാനും സമർപ്പിച്ചു തിരിച്ചു. അപ്പൊ ഭഗവാനെ സ്വീകരിക്കാൻ വന്നവർക്ക് ഓരോരുത്തർക്കും ഭഗവാനും തിരിച്ച് ആദരവ് പ്രകടിപ്പിച്ചു എന്നും നമുക്ക് 21ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പറയുന്നത്, ഭഗവാൻ ശിരസ് നമിച്ച് വണങ്ങി ആശംസകൾ അന്യോന്യം ഓരോരുത്തർക്കും കൈമാറി. ചിലവരെ ആലിംഗനം ചെയ്തു, പിന്നെ ചിലവർക്ക് ഹസ്തദാനം കൊടുത്തു, ചിലവരെ പുഞ്ചിരി തൂകിക്കൊണ്ടും ആശീർവാദങ്ങൾ സമ്മാനിച്ചുകൊണ്ടും, അങ്ങനെ ഓരോരുത്തരെയും അധമ ശ്രേണിയിലുള്ളവരാണോ എന്താ പറയാ ഉന്നത ജാതിയിലുള്ളതാണോ എന്ന് നോക്കാതെ എല്ലാവർക്കും ഒരേപോലെ ഭഗവാൻ ഉപചാരപൂർവ്വം എല്ലാവരെയും സ്വീകരിച്ചു. അപ്പൊ ഓരോരുത്തരെയും ഭഗവാൻ സ്വീകരിച്ചു. ചിലവർക്ക് കൈകൊടുത്ത് സ്വീകരിച്ചു, ചിലവരെ ആലിംഗനം ചെയ്ത് സ്വീകരിച്ചു, ചിലർക്ക് പ്രണാമം ചെയ്ത് സ്വീകരിച്ചു. അപ്പൊ ഓരോരുത്തർക്കും ഉചിതമായ രീതിയിൽ യഥോചിതമായിട്ട് എല്ലാവരെയും ഭഗവാൻ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ശരിക്കും നമുക്ക് ശരിക്കും മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. കാരണം ഭഗവാനാണ്, എന്നിട്ടും ഭഗവാൻ ഓരോ കാര്യങ്ങൾ ചെയ്ത് കാണിച്ചു തരുന്നത്. അത് ശരിക്കും നമ്മൾ പറയല്ലേ, യദ്ധിതാചരതി ശ്രേഷ്ഠ എന്ന് പറഞ്ഞിട്ട് ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകം പറയുന്നുണ്ട് അല്ലെ. നമ്മള് ഒന്നൊക്കെ പഠിക്കേണ്ട ഒരു കാര്യമാണ് എന്ത് കാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ അതിനുശേഷം പിന്നെ ഭഗവാൻ എന്താ പറയുന്നത്, ഭഗവാനെ പറയുന്ന 23ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ നേരിട്ട് വൃദ്ധരായിട്ടുള്ള ബന്ധുക്കളോടും, ഭഗവാൻ അപ്പൊ ആദ്യം തന്നെ ബന്ധുക്കളോടും പിന്നെ പത്നി സമേതരായിട്ട് വന്നിട്ടുള്ള ക്ഷീണിതരായിട്ടുള്ള ബ്രാഹ്മണന്മാരോടും എല്ലാവരും അകമ്പടിയോടെ ഭഗവാൻ നഗരത്തിൽ പ്രവേശിക്കുകയാണ്. അപ്പൊ അവര് എല്ലാവരും ഭഗവാൻ ആശീർവാദങ്ങൾ ചൊരിയുകയും പിന്നെ ഭഗവാന്റെ മഹാത്മ്യങ്ങൾ ആലപിക്കുകയും കീർത്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ അത്രയും പ്രായമായിട്ടുള്ള വൃദ്ധന്മാരെയാണ് ഭഗവാൻ ആദ്യം, വൃദ്ധന്മാരോടൊപ്പം പിന്നെ എന്താണ് ബ്രാഹ്മണന്മാര്, എങ്ങനെയുള്ള പത്നി സമേതരായിട്ടുള്ള ബ്രാഹ്മണന്മാര്, അപ്പൊ അവര് അകമ്പടിയോടെ നഗരത്തിൽ പ്രവേശിച്ചു. അപ്പൊ അവരൊക്കെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഭഗവാന്റെ ആശീർവാദങ്ങൾ അവർ കൊടുത്തുകൊണ്ടിരുന്നു ഭഗവാന്. പിന്നെ അവര് ഭഗവാന്റെ മഹാത്മ്യങ്ങൾ കീർത്തിച്ചുകൊണ്ടും ആലപിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവരൊക്കെ എന്നുവെച്ചാൽ ഇവരൊക്കെ സത്യസന്ധരായിട്ടുള്ള അവരാണ്. അവരൊക്കെ ഭഗവാനെ കീർത്തിക്കുക. ആ ബ്രാഹ്മണന്മാരെ കുറിച്ച് നമ്മളവിടെ പറയുന്നുണ്ട് അല്ലെ. കാരണം അവർക്ക് പേരിനോ പ്രശസ്തിക്കോ വേണ്ടിയിട്ടല്ല അവരത് ചെയ്യുന്നത്. അവര് യഥാർത്ഥത്തിൽ രാജാവിനെ അല്ലെങ്കിൽ അവിടെ ഉള്ളവരെ കീർത്തിക്കുക എന്നുള്ളത് അവരുടെ ഒരു ഉത്തരവാദിത്തം പോലെ അവർ ചെയ്തു പോകുന്നതായിട്ട് അതിൽ നമ്മൾ പറയുന്നുണ്ട്. 24ാമത്തെ ശ്ലോകത്തില് പിന്നെ ഇവിടെ എന്താണ്, സ്ത്രീജനങ്ങൾ. അപ്പൊ ഭഗവാൻ ഇപ്പൊ ദ്വാരകാവീഥിയിലെത്തി. ദ്വാരകാവീഥിയിലൂടെ കടന്നു പോകുമ്പോ ഭഗവാൻ ആ രാജ്യവീഥിയിലൂടെ കടന്നു പോകുമ്പോ ഭഗവാനെ കാണാനായിട്ട് കൊട്ടാരത്തില് മറ്റുള്ള ആദരണീയമായ കുടുംബങ്ങളിലുള്ള സ്ത്രീജനങ്ങള് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് കൊട്ടാരങ്ങളുടെ ഒക്കെ മട്ടുപ്പാവിൽ കയറി നിന്ന് അവര്
ഭഗവാനെ കാണാനായിട്ട്. അത് ഉത്സവം പോലെയാണ് അവര് ആഘോഷിക്കുക. ഇപ്പൊ നമ്മൾക്ക് ഇത് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ, ഒരു ഉത്സവം വരുന്ന പോലെയാണ്. ഓരോരുത്തരും പാട്ടും മേളവും ഇതൊക്കെ കൊണ്ട് അകമ്പടിയോടെയാണ് ഭഗവാനെ ദ്വാരകയിലേക്ക് സ്വീകരിച്ചു കൊണ്ടുവരുന്നത്. അത് പലതരത്തിലുള്ളവരെ പറഞ്ഞു, നമ്മൾ കാറ്റഗറി പറഞ്ഞു. അവരെല്ലാവരും ഭഗവാനെ അത്രയും സ്നേഹത്തോടെ ആദരവോടെ ഉത്സാഹത്തോടെയാണ് ഭഗവാനെ ദ്വാരകയിലേക്ക് വരവേൽക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ സ്ത്രീജനങ്ങളും ഭഗവാനെ ദർശനം എടുക്കാൻ വേണ്ടിയിട്ട് കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ കയറിയിട്ട് അവരും ഭഗവാനെ ദർശിക്കാനായിട്ട് നിന്നു. അതൊരു ഉത്സവമായിട്ടാണ് അവരും കണക്കാക്കുന്നത്. ഇപ്പൊ ഭഗവാനെ പക്ഷെ ഇത്രയും പറയുന്നത് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതായിട്ട് പറയാം നമുക്ക്. കാരണം ദ്വാരകയിലുള്ളവരെ സംബന്ധിച്ച് അവരെപ്പോഴും ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. എല്ലാവരും ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ എന്നിട്ടും അവർക്ക് എന്താ പറയണത്, ഭഗവാൻ ദ്വാരകാനിവാസികൾ എല്ലാവരും തന്നെ സൗന്ദര്യത്തിന്റെ ഉറവിടമായിട്ടുള്ള ഭഗവാനെ സദാ ദർശിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. പക്ഷെ എന്നിട്ടും അവർക്ക് അതിലൊരിക്കലും തൃപ്തി വരുന്നില്ല. ഭഗവാനെ കണ്ട് ഇരിക്കുന്നവരാണ് ദ്വാരകാനിവാസികൾ എപ്പോഴും. അപ്പോൾ ഭഗവാൻ ഇപ്പൊ ഹസ്തിനപുരിയിലേക്ക് പോയി എന്ന് മാത്രമേ ഉള്ളൂ, കുറച്ച് സമയമല്ല, അത് കഴിഞ്ഞിട്ട് ഇപ്പൊ തിരിച്ചു വന്നുള്ളൂ. പക്ഷെ എന്നിട്ടും ഭഗവാൻ അത്രയും കണ്ടിട്ടും അവർക്ക് ഒരിക്കലും മതി വരുന്നില്ല എന്നാ പറയുന്നത്. ദ്വാരകാനിവാസികൾക്ക് ഒരിക്കലും ഭഗവാനെ കണ്ട് മതി വരുന്നില്ല എന്നുള്ളതാണ് 25-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഭഗവാനും 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാനെ എപ്പോഴും ദർശിച്ചിട്ട് പോലും അവർക്ക് അതിലൊരിക്കലും മതി വരുന്നില്ല. കാരണം ഭഗവാൻ അതീന്ദ്രിയനാണ് അല്ലെ. അപ്പൊ ഭഗവാൻ അതീന്ദ്രിയൻ ആയതുകൊണ്ട് തന്നെ ഭഗവാനുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഭഗവാനെ നമുക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ എപ്പോഴും നമുക്ക് എന്ത് വരും, മടുപ്പ് അനുഭവപ്പെടും. എന്തൊരു കാര്യമായാലും ഇപ്പൊ നമ്മള് സംസാരിക്കുകയാണെങ്കിൽ തന്നെ ഒരു കുറേ നേരം സംസാരിച്ചിട്ട് നമുക്ക് സബ്ജക്റ്റ് ഇല്ലാണ്ടാവും, പിന്നെ അല്ലെങ്കിൽ നമുക്ക് പിന്നെ മടിയാവും. പക്ഷെ ഭഗവാനെ കുറിച്ച് നമുക്ക് പറയുമ്പോൾ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ അപ്പൊ ഒന്നും നമുക്ക് മടി വരില്ല. അപ്പൊ പിന്നെ ഭഗവാനെ കാണുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് ഒരിക്കലും നമുക്കിപ്പോ ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ തന്നെ നമുക്ക് ഇത്രയും ഇഷ്ടം വരുന്നുണ്ടെങ്കിൽ നേരിട്ട് ഭഗവാനെ കാണുന്നവരുടെ കാര്യം അത് നമുക്കിപ്പോ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ അവർക്ക് ഒരിക്കലും അതിൽ തൃപ്തി വരുന്നില്ല. അത്രയും അവർക്ക് ആഗ്രഹം കൂടിക്കൊണ്ടിരിക്കുകയാണ് ഭഗവാനെ ദർശിക്കാനായിട്ട്. പിന്നെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്, 26-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാനെ കുറിച്ച് പറയുന്നതാണ്. ഭഗവാന്റെ മാറിടം നമുക്കറിയാം ഐശ്വര്യ ദേവതയുടെ ധാമമാണ് ഭഗവാന്റെ മാറിടം. പിന്നെ അദ്ദേഹത്തിന്റെ ചന്ദ്രസമാനമായിട്ടുള്ള മുഖമാണെങ്കിലോ മനോഹരമായ എല്ലാറ്റിനെയും കൊതിക്കുന്ന കണ്ണുകൾക്കുള്ള പാനപാത്രമാണ് ഭഗവാന്റെ മുഖം. അദ്ദേഹത്തിന്റെ കൈകള് ദേവന്മാരുടെ വിശ്രമ സ്ഥലമാണ്. പാദങ്ങൾ എങ്ങനെയാണ്, ശുദ്ധഭക്തന്മാരുടെ, എപ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന, വേറൊരു വിഷയത്തെക്കുറിച്ചും ചിന്തിക്കാത്ത, സംസാരിക്കുകയോ കീർത്തിക്കുകയോ ചെയ്യാത്ത ശുദ്ധഭക്തന്മാരുടെ അഭയസ്ഥാനമാണ് ഭഗവാന്റെ പാതാരവിന്ദങ്ങളെന്നും ഇവിടെ പറയുന്നതാണ്. അപ്പൊ ഭഗവാന്റെ മാറിടം ഐശ്വര്യ ദേവതയ്ക്കും പിന്നെ മുഖം എങ്ങനെ പറഞ്ഞത്, ചന്ദ്രസമാനമായിട്ടുള്ള മുഖം, മനോഹരമായിട്ടുള്ള എല്ലാത്തിനെയും കൊതിക്കുന്ന കണ്ണുകൾക്കുള്ള പാനപാത്രമാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ കൈകള് ദേവന്മാരുടെ വിശ്രമസ്ഥലം, പാദപങ്കജങ്ങള് ശുദ്ധഭക്തന്മാരുടെ അഭയസ്ഥാനവുമാണെന്ന് ഇവിടെ 26-ാമത്തെ ശ്ലോകത്തില് പറയാണ്. ഇനി 27-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ ദ്വാരകാ വീഥിയിലൂടെ സഞ്ചരിച്ചപ്പോ അദ്ദേഹത്തിന്റെ ശിരസ് എങ്ങനെ പറഞ്ഞത്, വെൺകൊറ്റ കൊടയാൽ വെയിലിൽ നിന്നും അദ്ദേഹത്തെ സംരക്ഷിച്ചു. വെൺകൊറ്റ കൊട കൊണ്ട് സംരക്ഷിച്ചു. അത് എന്താണെന്ന് അതൊരു ഉപമയായിട്ടാണ് അവിടെ പറയുന്നത്. വെൺചാമരങ്ങള് അർത്ഥാകൃതിയിൽ വീശുകയും വഴിയിലൂടെ പുഷ്പവൃഷ്ടി നടത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ മഞ്ഞ വസ്ത്രവും പുഷ്പത്തിന്റെ മാലകളും പിന്നെ സൂര്യൻ, ചന്ദ്രൻ, മഴവില്ല്, മിന്നൽ എന്നിവയാൽ ഒരേ സമയം ഒരു ഇരുണ്ട മേഘം ചുറ്റപ്പെട്ടതായിട്ട് തോന്നിപ്പിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. 28-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ അങ്ങി ദ്വാരകയിലെത്തി. ഭഗവാൻ ഫസ്റ്റ് എവിടേക്കാ പോണത്, പിതാവിന്റെ കൊട്ടാരത്തിലേക്ക് പോകാണ് അല്ലെ. അങ്ങനെ ഭഗവാൻ കൊട്ടാരത്തിലെത്തിയിട്ട് പിതാവിന്റെ ഭവനത്തിൽ പ്രവേശിച്ച് അവിടെ ഉണ്ടായിരുന്ന അമ്മമാരെ അദ്ദേഹം ചെന്ന് ആശ്ലേഷിച്ചു. മാത്രമല്ല ഭഗവാൻ അവരുടെ കാൽക്കൽ വീണ് ശിരസ് തൊട്ട് വന്ദിച്ചു. അതില് പ്രധാനപ്പെട്ടത് ആരായിരുന്നു, അമ്മ ദേവകി മാതാവാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ ദ്വാരകയിലെത്തി. ആദ്യം ദ്വാരകാ നിവാസികളെ കണ്ടു. ശരിക്കും ഒരു രാജാവാണ് അല്ലെ. രാജാവായതുകൊണ്ട് തന്നെ നേരെ എന്താ പറയാ വന്ന് വീട്ടിലേക്കല്ല ഭഗവാൻ പോണത്. ആദ്യം തന്നെ കൊട്ടാരത്തിലും എന്താ പറയാ ദ്വാരകാ നിവാസികളെ കണ്ടു. അതിൽ വൃദ്ധന്മാരെ പരിഗണിച്ചു. അതിനുശേഷം എവിടേക്കാ പോണത്, അച്ഛന്റെ കൊട്ടാരത്തിലേക്ക് പോയി അമ്മമാരെ കണ്ടു. അവരിൽ നിന്നും ആശീർവാദമൊക്കെ മേടിച്ചു.
അങ്ങനെ അമ്മമാരുടെ കാൽക്കലൊക്കെ വീണ് വന്ദിച്ചു. അതിനുശേഷം ഭഗവാനെ അമ്മമാരെ ആശ്ലേഷിച്ചു. അവര് എന്താണ് പറയുന്നത്, അവരെ ഭഗവാനെ മടിയിലിരുത്തി എന്നാ പറയുന്നത്. അത്രയും വാത്സല്യം കൊണ്ട് ഭഗവാനെ മടിയിലിരുത്തി അവരുടെ ആ പരിശുദ്ധമായ വാത്സല്യം കൊണ്ട് സ്തനങ്ങളിൽ നിന്ന് പാല് ചുരന്നു എന്നാ പറഞ്ഞത്. അതുകൊണ്ട് അങ്ങനെ ആനന്ദ കണ്ണീര് അവരിൽ നിന്ന് വന്നു. അത് ഭഗവാനെ മീറനണിയിച്ചു എന്നാണ് 29ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഭഗവാനോടുള്ള ആ ഒരു സ്നേഹം, എല്ലാവർക്കും ഭഗവാനോടുള്ള ഒരു സ്നേഹത്തെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ ഭഗവാൻ എന്ത് ചെയ്തു, ഭഗവാന്റെ കൊട്ടാരത്തിലേക്ക്, ഭഗവാൻ 16,108 ഭാര്യമാരുള്ള ഭഗവാന്റെ ഓരോ കൊട്ടാരത്തിലേക്ക് പോവുകയാണ്. പത്നിമാർ താമസിക്കുന്ന കൊട്ടാരങ്ങളിലേക്ക് പ്രവേശിച്ചു എന്നാണ് 30ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അപ്പോൾ ഇനി ആ പത്നിമാരെ കുറിച്ചാണ് ഇനി പറയുന്നത്. 31ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്, അവര് വളരെ കാലത്തെ പരദേശവാസത്തിന് ശേഷം ഭർത്താവ് വീട്ടിലെത്തിയപ്പോൾ ഭഗവാന്റെ രാജ്ഞിമാര് വളരെയധികം സന്തോഷിച്ചു. അവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അവര് ഉടൻ തന്നെ അവരും എന്ത് ചെയ്താണ്, അവരുടെ ഇരിപ്പിടങ്ങളിൽ നിന്നും ചിന്തകളിൽ നിന്നും മാറ്റി ഹരേ കൃഷ്ണ ഇരിപ്പിടങ്ങളിൽ നിന്നൊക്കെ അവർ എഴുന്നേറ്റ് അവരെ ചിന്തകളൊക്കെ മാറ്റിവെച്ച് അവർ വേഗം എഴുന്നേറ്റ് എന്താണ്, സാമാന്യ മര്യാദ, സ്ത്രീകളുടേതായിട്ടുള്ള ഒരു മര്യാദ അനുസരിച്ച് അവരും എന്ത് ചെയ്തു, ഭർത്താവിനെ സ്വീകരിക്കാനായിട്ട് നാണം കൊണ്ട് മുഖം മറച്ച് ലജ്ജയോടെ ചുറ്റും നോക്കി എന്ന് പറയുന്നത്. അതായത് അതില് ലജ്ജ എടുത്തു പറയുന്ന സ്ത്രീകൾക്ക് ഉണ്ടാവുന്നൊരു എന്താ പറയുക, ഒരു വിശേഷപ്പെട്ടൊരു ക്വാളിറ്റി ആയിട്ടാണ് അതോടെ പറയുന്നത്. അപ്പൊ അത് അങ്ങനെ അതെടുത്ത് പറഞ്ഞത് അതുകൊണ്ടാണ് ലജ്ജയോടെ ഒരു ചുറ്റും നോക്കി. പിന്നെ അടുത്ത ശ്ലോകത്തിലും അവരെ കുറിച്ച് തന്നെ പറയാണ്, അതിരുകടന്ന ആനന്ദം കൊണ്ട് അവരാദ്യം തന്നെ അവരെ ഹൃദയത്തിന്റെ ഉള്ളറയിൽ ഭഗവാനെ ആദ്യം അവരെന്ത് ചെയ്തു, ആശ്ലേഷിച്ചു. അതിനുശേഷം ദൃഷ്ടി കൊണ്ട് അവർ ആലിംഗനം ചെയ്തു. പിന്നെ അവരെന്ത് ചെയ്യാണ്, അവരുടെ പുത്രന്മാരെ ഭഗവാന്റെ അടുത്തേക്ക് പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത് ആലിംഗനം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരുടെ വികാരങ്ങൾ അവർ നിയന്ത്രിച്ചു കൊണ്ടിരുന്നു. പക്ഷെ എന്നാലും അവർക്ക് ആനന്ദം കൊണ്ട് അവർ പോലും അറിയാതെ അവർക്ക് എന്ത് വന്നുകൊണ്ടിരുന്നു, കണ്ണുനീര് വന്നുകൊണ്ടിരുന്നു, ആനന്ദത്തിന്റെ കണ്ണുനീര് വന്നുകൊണ്ടിരുന്നു എന്നാണ് 32ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. അങ്ങനെ ഭഗവാൻ പക്ഷെ എപ്പോഴും എങ്ങനെയാണ്, ഭഗവാൻ എപ്പോഴും ഇവരുടെ കൂടെയുണ്ട് അല്ലെ. ഭഗവാൻ എപ്പോഴും എല്ലാവരുടെയും അരികില് ഏകനായിട്ട് തന്നെ നിലനിന്നെങ്കിലും ഭഗവാന്റെ പാദങ്ങൾ അവർക്ക് എപ്പോഴും നവനവമായിട്ട് പുതിയതായിട്ടാണ് എപ്പോഴും അനുഭവപ്പെട്ടത്. എപ്പോഴും ഭഗവാൻ ഇവരുടെ കൂടെ ഉണ്ടായിട്ടും ഭഗവാന്റെ ആ പാദങ്ങൾ അവർക്കും പുതിയതായിട്ട് മറ്റുള്ളവരെ പോലെ തന്നെ ഇവർക്കും പുതിയതായിട്ട് തന്നെയാണ് അനുഭവപ്പെടുന്നത്. അപ്പൊ ഐശ്വര്യദേവത സ്വഭാവം കൊണ്ട് എങ്ങനെയാണ്, ചപലയാണ്, എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഭഗവാന്റെ പാദങ്ങൾ ഉപേക്ഷിക്കാനായിട്ട് ഒരിക്കലും ആർക്ക് സാധിക്കുന്നില്ല, ഐശ്വര്യദേവതയ്ക്ക് സാധിക്കില്ല. അതുപോലെ തന്നെ ഭഗവാൻ അഭയം പ്രാപിച്ചാല് ആ പാദങ്ങളിൽ നിന്ന് ആർക്കും വേർപിരിയാനായിട്ട് ഏത് സ്ത്രീക്കും കഴിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ എല്ലാവർക്കും ഭഗവാൻ അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് മാറാനായിട്ട് ആർക്കും തോന്നില്ല എന്ന് മനസ്സിലാക്കാനായിട്ട്. അപ്പൊ നമുക്ക് തന്നെ അറിയാം, ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഇത്രയും ഭഗവാനോട് ആകർഷണം വരുന്നുണ്ടെങ്കിൽ കാണുന്നവരുടെ സ്ഥിതി എന്തായിരിക്കും നമുക്ക് ഊഹിക്കാം അല്ലെ. അത് പാണ്ഡവരുടെ ഒക്കെ നമ്മൾ എടുത്തു പറയുന്നുണ്ട്. കാരണം ഭഗവാന്റെ ഇനി വരുന്നത് അധ്യായങ്ങൾ പറയുന്നുണ്ട് അതൊക്കെ കറക്റ്റായിട്ട്. പാണ്ഡവർക്ക് ഭഗവാനായിട്ടുള്ള വിയോഗം വരുമ്പോൾ, കാരണം ഭഗവാന്റെ ഒപ്പം ഉണ്ടും ഉറങ്ങിയും ഇരുന്നും കഴിച്ചു കൂട്ടിയിട്ട് ഭഗവാൻ അങ്ങോട്ട് പോകുമ്പോൾ ഉണ്ടാവണ ആ പ്രയാസം നമ്മൾ പറഞ്ഞതല്ല, കഴിഞ്ഞ അധ്യായങ്ങളിലല്ലേ വരുന്നുണ്ടായിരുന്നതൊക്കെ. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അടുത്തതിൽ പറയുന്നത് എന്താണ്, അടുത്ത 34ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഭൂമിക്ക് ഭാരമായിട്ടുള്ളവരെ ഭഗവാൻ ഒന്നും ചെയ്യാതെ തമ്മി തന്നെ എല്ലാവരെയും തല്ലുണ്ടാക്കിച്ചിട്ട് അവരെ കൊണ്ട് തന്നെ അവരെ തന്നെ തമ്മിൽ തീർത്തു എന്നാണ് ഭഗവാൻ ഈ 34ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഇവിടെ പറയുന്നത് ഭൂമിക്ക് ഭാരമായിരിക്കുന്ന എല്ലാ രാജാക്കന്മാരെയും വധിച്ച ശേഷം ഭഗവാൻ ശാന്തനായി. പിന്നെന്താ പക്ഷെ അവിടെ സംഭവിക്കുന്നത്, അശ്വസേന, ഗജസേന, തേര്, കാലാൾപ്പട തുടങ്ങി ഉൾപ്പെടുന്ന അവരുടെ സൈന്യബലത്തിൽ രാജാക്കന്മാരൊക്കെ അങ്ങേയറ്റം അഹങ്കാരം വന്നപ്പോ ഭഗവാൻ എന്താ ചെയ്തത്, പോരാട്ടത്തിന് ഭഗവാൻ നിന്നില്ല. പകരം എന്ത് ചെയ്തു, എപ്രകാരം മുളകൾ അന്യോന്യം ഉരസി അഗ്നി ജ്വലിപ്പിക്കുന്ന പോലെ അഗ്നി ഉണ്ടാക്കുന്ന കാറ്റിനെ പോലെ ഭഗവാൻ എന്ത് ചെയ്തു, അവർക്കിടയിൽ വിദ്വേഷം സൃഷ്ടിച്ച് അന്യോന്യം യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് തമ്മിൽ എന്ത് ചെയ്തു, ഭഗവാൻ അവിടെ തന്നെ അവരുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കി. അതാണ് 34ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഭഗവാനായിട്ടൊന്നും ചെയ്തില്ല, പക്ഷെ അവരെ കൊണ്ട് തന്നെ തമ്മിൽ വിദ്വേഷം ഉണ്ടാക്കിച്ച് തമ്മിൽ എന്ത് ചെയ്തു, അവർ തന്നെ യുദ്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയാണ്. ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അഹേതുകമായ കാരുണ്യത്തിൽ
കാരണമില്ലാത്ത ആ കാരണത്തില് ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാൻ അവതരിക്കുകയാണ്. ഭൂമിയിൽ അവതരിക്കുന്നതിന് ഭഗവാന് കാരണമില്ലാത്ത കാരണം ഉണ്ടാക്കുക ഭഗവാൻ. കാരണം ഭഗവാന്റെ ആന്തരിക ശക്തിയിൽ ഭഗവാൻ അവതരിക്കുന്നു. എന്തിനാണ് അവതരിക്കുന്നത്? ഈ പറഞ്ഞ ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യം കൊണ്ട് എല്ലാവരെയും ഭഗവാന്റെ ലോകത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ലൗകിക വിഷയങ്ങളിൽ ഏർപ്പെടുന്നത് പോലെ യോഗ്യരായ സ്ത്രീകളുടെ മധ്യേ സ്വയം ആസ്വദിക്കുകയും ചെയ്യും. അപ്പൊ ഭഗവാൻ ഈ ഭൗതിക ലോകത്തിൽ ഭഗവാൻ അവതരിക്കുന്നത് എന്തിനാണ്? ആസ്വദിക്കാനായിട്ട്. ഭഗവാൻ എല്ലാതും ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. പിന്നെ നമുക്കറിയാം ഭക്തന്മാരെ ഭഗവാന്റെ ലോകത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാനായിട്ട്. അതാണ് അഹൈതുകമായ കാരുണ്യം കൊണ്ട് ഭഗവാൻ ഈ ഭൗതിക ലോകത്തില് ഭഗവാൻ അവതരിക്കുന്ന ആന്തരിക ശക്തി കൊണ്ട്. ഭഗവാന്റെ ആന്തരിക ശക്തിയാലാണ് ഭഗവാൻ ഈ ഭഗവാന്റെ അവതരണ അല്ലെങ്കിൽ വിസ്താരങ്ങളൊക്കെ നടത്തുന്നത്. ഇനി അടുത്തത് എന്താ പറഞ്ഞത്? ഈ രാജ്ഞിമാരുടെ ചിന്താഗതി പറയാണ്. രാജ്ഞിമാരുടെ മനോഹരമായിട്ടുള്ള പുഞ്ചിരികൾ കൊണ്ട് ഭഗവാന്റെ അതിവ്യത്വത്തെ കുറിച്ച് പറയുന്നതാണ് ഇവിടെ അല്ലെ. രാജ്ഞിമാരുടെ മനോഹരമായ പുഞ്ചിരികളും ഒളിഞ്ഞു നോട്ടങ്ങളും എല്ലാം കളങ്കമില്ലാത്തതും ആവേശകരമായിരുന്നു. പക്ഷെ അതെന്താണ്? കാമദേവന്റെ തോൽപ്പിക്കാനായിട്ട്. കാമദേവനെ തോൽപ്പിക്കും. പിന്നെ അതുപോലെ തന്നെ കാമദേവൻ അതിൽ തോൽപ്പിക്കപ്പെട്ട് വില്ല് അല്ലെങ്കിൽ ചാപം ഉപേക്ഷിക്കാനായിട്ട് കെൽപ്പുള്ള രീതിയിലായിരുന്നു. മാത്രമല്ല ശിവനെ പോലും ആരുടെ? ഈ രാജ്ഞിമാരുടെ നോട്ടത്തിന് ഇരയാകും ശിവൻ പോലും. പക്ഷേ എന്നിട്ടും ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ ഉത്തേജിപ്പിക്കാനായിട്ട് ഇതുകൊണ്ടൊന്നും കഴിഞ്ഞിരുന്നില്ല എന്നാണ് ഈ 36ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ഭഗവാൻ അതീന്ദ്രിയനാണ്. ഇപ്പൊ നമ്മള് ഭൗതികമായ രീതിയിൽ നമ്മൾ ചിന്തിക്കും. നമുക്കിപ്പോ ഒരു കുടുംബമായിട്ട് തന്നെ നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്നില്ല ആർക്കും. ഒരു വീട്, ഒരു കുടുംബം, ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു ഭർത്താവ്, മക്കളായിട്ട് തന്നെ നമ്മൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുക. ഈ ഭഗവാൻ എങ്ങനെയാണ് 16,108 ഭാര്യമാരെയും കൊണ്ട് നടക്കണേന്നാണ് നമ്മളെ ചിന്താഗതിക്ക് അനുസരിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്, നമ്മളെ രീതിയിൽ. അപ്പൊ അതിനുള്ളൊരു ഉത്തരമാണ് ഇവിടെ ഈ പറയുന്നത്. ഭഗവാനെ സംബന്ധിച്ച് ഭഗവാൻ ഇതിലൊന്നും ബന്ധമില്ല. ഭഗവാൻ ഇതിനൊക്കെ അപ്പുറത്താണെന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ശ്ലോകമാണിത്. കാരണം എങ്ങനെയാ ഇത്രയും എന്തൊക്കെയായാലും ഭഗവാൻ എങ്ങനെയാ പറഞ്ഞത്? രാജ്ഞിമാരുടെ മനോഹരമായ പുഞ്ചിരികളും ഒളിഞ്ഞു നോട്ടങ്ങളും എല്ലാം കളങ്കമില്ലാത്തതും ആവേശകരമായിരുന്നിട്ടും മഹാദേവനെയും കാമദേവനെ പോലും അതെന്ത് ചെയ്യുന്നുണ്ട്? ആകർഷിക്കുന്നുണ്ട്. പക്ഷെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ ഉത്തേജിപ്പിക്കുന്ന രീതിയിൽ ഇതൊന്നും അവർക്ക് സാധിച്ചിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ സാധാരണ അടുത്ത ശ്ലോകത്തിൽ അത് പറയുന്നുണ്ട്. സാധാരണ ഭൗതികവാദികളായിട്ടുള്ള പ്രത്താത്മാക്കളും ഭഗവാൻ അവരിൽ ഒരാളെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇതൊക്കെ അവര് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. ഭഗവാൻ എങ്ങനെയാണ്? ബന്ധനമില്ലാത്തവനാണെങ്കിലും ജഡവസ്തുവിനാൽ ബാധിക്കപ്പെടുന്നുവെന്ന് അജ്ഞത കാരണം അവർ കരുതുന്നു. അപ്പൊ ഭഗവാന്റെ ശരീരവും ആത്മാവും തമ്മില് ഭഗവാന്റെ ഒന്നാണ് രണ്ടും. ഭഗവാന് അല്ലാണ്ട് ആത്മാവ് വേറെ, ഭഗവാന്റെ ശരീരം വേറെ, നമ്മളെപ്പോലെയല്ല ഭഗവാൻ. പക്ഷെ ഭൗതികവാദികൾ അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള ജനങ്ങൾ എന്താ ചിന്തിക്കുന്നത്? ഭഗവാൻ വേറെയാണെന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലൊക്കെ നമ്മൾ ചിന്തിച്ചു പോകുന്നത്. നമുക്ക് ഭഗവാന്റെ ആ ദിവ്യത്വം മനസ്സിലാക്കാത്തത് കൊണ്ട്, ഭഗവാനെ കുറിച്ച് അറിയാത്തത് കൊണ്ട്, അജ്ഞത കാരണമാണ് നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. അപ്പൊ അടുത്ത ശ്ലോകത്തിൽ അത് പറയാണ്, ഇതാണ് ഭഗവാന്റെ ദിവ്യത്വം. അപ്പൊ നമ്മൾ ഈ പറഞ്ഞത് ഭഗവാന്റെ ദിവ്യത്വമാണ്. കാരണം ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയിൽ ഭഗവാൻ അവതരിച്ചാലും ഭഗവാൻ എന്ത് സംഭവിക്കുന്നില്ല? ഒരിക്കലും ഭഗവാൻ ഈ ഗുണങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ഒന്നുമായിട്ടും ഭഗവാന് യാതൊരു ബന്ധവും. ഭഗവാൻ എപ്പോഴും എന്താണ്? ഒന്നിനെയും ബന്ധപ്പെടാത്ത, അതിനൊരു വേർഡ് നമ്മൾ പറയണ്ടല്ലോ. എന്താണ് പറയണത്? ഭഗവാൻ എപ്പോഴും എങ്ങനെ നിൽക്കുന്നു എന്നാ പറയാ? മറന്നല്ലോ. ഭഗവത്ഗീതയിൽ എപ്പോഴും പറയുന്നല്ലോ നമ്മൾ പരിപൂർണനായിട്ട് നിൽക്കുന്നതല്ല, പരിപൂർണനല്ല, നിരപേക്ഷനാണ്. നിരപേക്ഷനാണ്. പക്ഷെ വേറൊരു വേർഡ് കൂടി പറയുന്നുണ്ട്. നിരപേക്ഷനാണ്, അപ്രതിഹതയാണ്, എന്തോ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നില്ല. അത് അബുദ്ധനാണ്. ആത്മാരാമനൊന്നല്ല, അത് അല്ല. നമുക്ക് വിടാം, എനിക്ക് ഓർമ്മ വരുന്നില്ല ഇപ്പൊ പെട്ടെന്നത്. അപ്പൊ ഈ ഭഗവാന്റെ ദിവ്യത്വം, അപ്പൊ പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ സമ്പർക്കത്തിൽ ഇരുന്നാലും ഭഗവാൻ അതൊന്നും ബാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുന്നവർ അല്ലെങ്കിൽ ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർക്ക് എന്ത് സംഭവിക്കും? അവർക്കും ഇതേപോലെ തന്നെ ഗുണങ്ങൾ ബാധിക്കില്ല. ഭഗവാന് ബാധിക്കില്ല. മാത്രമല്ല ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ അവരെയും എന്ത് ബാധിക്കില്ല? ഈ ത്രിഗുണങ്ങളൊന്നും ബാധിക്കില്ല. താമരയില പോലെ.
അപ്പൊ അങ്ങനെ ഭഗവാനായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ആർക്കും പിന്നെന്ത് വരുന്നില്ല, ഭൗതികമായിട്ടുള്ളതൊന്നും അവരെയും ബാധിക്കുന്നില്ല. ഭഗവാനും എങ്ങനെയാണ്, നിർഗുണനാണ്. അതാണ് ഭഗവാന്റെ ഒരു പ്രത്യേക ഈ ഗുണങ്ങളെല്ലാം ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. പക്ഷെ അതൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അങ്ങനെ പക്ഷെ രാജ്ഞിമാരെ വിചാരം എന്താണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്, ലാസ്റ്റ് ശ്ലോകത്തിൽ പറയുന്നതാണ് രാജ്ഞിമാരെ ധാരണ, എന്താ പറയുന്നത്, സൗമ്യരുമായിട്ടുള്ള എല്ലാ സ്ത്രീജനങ്ങളും, അതായത് രാജ്ഞിമാര് വിചാരിക്കുന്നത് അവരുടെ ഭർത്താവ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അവരെ അനുസരിക്കുന്നവരാണ്, ഭഗവാൻ അവരെ അനുസരിക്കുന്നവരാണ്, മാത്രമല്ല അവരാൽ ഭരിക്കപ്പെടുന്നതാണെന്നും ധരിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇവരെ വിചാരം ഭഗവാൻ ഇവര് പറയുന്നത് അനുസരിച്ചാണ്, ഇവര് ഭരിക്കുന്നത് അനുസരിച്ചാണ് ഭഗവാൻ നിൽക്കുന്നതാണെന്നാണ് സാധാരണ എല്ലാ ഭാര്യമാരും പോലെ ഈ ഭഗവാന്റെ രാജ്ഞിമാരും വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്, പരമനിയന്താവാണ്. എല്ലാവരെയും നിയന്ത്രിക്കുന്നത് ആരാണ്, ഭഗവാനാണ്. അപ്പൊ ആസുരന്മാർക്ക് അല്ലെങ്കിൽ ഭൗതികവാദികൾക്ക് അറിയാത്ത പോലെ തന്നെ ഈ രാജ്ഞിമാർക്കും ഭഗവാന്റെ മഹാത്മ്യങ്ങളെ കുറിച്ചും വ്യാപ്തിയെ കുറിച്ചും അവർക്ക് അറിയാത്തത് കൊണ്ട് അവര് ധരിക്കുന്നത് അവര് പറയുന്നതാണ് ഭഗവാൻ അനുസരിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണത്തിലാണ് ഭഗവാൻ എന്നാണ് ഇവരെല്ലാവരും ചിന്തിക്കുന്നത്. അങ്ങനെ അത്രയാണ് പറഞ്ഞിട്ടാണ് നമ്മുടെ ഈ 11ാമത്തെ അധ്യായം 39ാമത്തെ ശ്ലോകം അവസാനിപ്പിക്കുന്നത്. ഭഗവാന്റെ ദ്വാരകാ പ്രവേശം. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം എന്ന ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധം 11ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. സർവകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ അവർക്ക് രാജ്ഞിമാർക്ക് വേണ്ട പോലെ രാജ്ഞിമാരുടെ മുന്നിലും, അമ്മമാർക്ക് വേണ്ട പോലെ അമ്മമാരുടെ മുന്നിലും, കുട്ടികൾക്ക് വേണ്ട പോലെ കുട്ടികളുടെ മുന്നിലും, ഗുരുക്കന്മാർക്ക് വേണ്ട പോലെ ഗുരുക്കന്മാരുടെ മുന്നിലും ഭഗവാൻ അതാത് പോലെ ഭഗവാനായിട്ട് അവസാന ശ്ലോകത്തിൽ ഇന്നലെ മാതാജി പറഞ്ഞില്ലേ, അവസാനത്തെ ശ്ലോകം അതാത് അവർക്ക് വേണ്ട പോലെ തന്നെ ഭഗവാൻ അതുപോലെ പെരുമാറി. ഓരോരുത്തർക്ക് എങ്ങനെയാണോ അവർ ആഗ്രഹിക്കുന്നത് അതുപോലെ. അതായത് ദ്വാരകയിലാണല്ലേ ഭഗവാൻ ഐശ്വര്യഭാവത്തിൽ രാജാവാണ് ഭഗവാൻ. ഒരു രാജാവ് എങ്ങനെയാണ് ഉണ്ടാവേണ്ടത്, കാരണം രാജാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധി തന്നെയാണ് ശരിക്കും, അല്ലെ? അപ്പൊ ഭഗവാൻ രാജാവായിട്ട് വരുമ്പോ മറ്റുള്ളവർക്ക് മാതൃകയായിക്കൊണ്ട് എല്ലാവരിലും ഒരു രാജാവായിരിക്കുമ്പോൾ ആ രാജ്യത്തിന്റെ കാര്യങ്ങൾ നോക്കുക, രാജ്യത്തിലെ പ്രജകളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുക, വീട്ടില് ഇപ്പൊ എന്താണ് പറഞ്ഞത്, ഭാര്യയെ നോക്കുക, അമ്മയെ നോക്കുക, മക്കളെ നോക്കുക. അപ്പൊ ഓരോരുത്തരോടും തന്റെ കടമ എങ്ങനെയാണോ ചെയ്യേണ്ടത്, രാജ്യത്തിനോടായാലും പ്രജകളോടായാലും അതെല്ലാതും കറക്റ്റായിട്ട് ചെയ്ത് കാണിച്ചു തരാണ് ഭഗവാൻ ഓരോരോ സമയത്തും സന്ദർഭത്തിൽ. അപ്പൊ ഇതിലിപ്പോ നമ്മൾ എടുത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇപ്പൊ നമ്മൾ ഇതിൽ പറഞ്ഞില്ലേ, കലാകാരന്മാരെ കുറിച്ച് പറഞ്ഞു, വേശ്യകളെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ നമ്മൾ പറഞ്ഞപ്പോ വേശ്യകളൊക്കെ എന്ന് പറഞ്ഞാല് താഴ്ന്ന് നമ്മളൊക്കെ വേറൊരു രീതിയിൽ ചിന്തിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളാണ് അവരൊക്കെ നമ്മൾ. പക്ഷെ ഭഗവാൻ എല്ലാവരെയും എന്താ കാണുന്നത്, ഭഗവാൻ എല്ലാവരോടും അവർക്ക് ഓരോരുത്തർക്കും കൊടുക്കേണ്ട മാന്യത കൊടുത്ത് അവരെ ആദരിക്കേണ്ട രീതിയിൽ ആദരിച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ അതായത് നമ്മൾ ആരെ മാറ്റി നിർത്തേണ്ടതല്ല. ഒരു രാജാവ് അല്ലെങ്കിൽ പ്രജകളുടെ ക്ഷേമം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് ഇതൊക്കെ. അപ്പൊ കറക്റ്റായിട്ട് ഓരോരുത്തരോടും എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്താണെന്നുള്ളത് മനസ്സിലാക്കി തരുന്നതാണ് ശരിക്കും. അപ്പൊ സമൂഹത്തില് പലതരത്തിലുള്ള ആളുകൾ ഉണ്ടാവും, പക്ഷെ എല്ലാവരോടും നമ്മൾ എങ്ങനെയായിരിക്കണം പെരുമാറേണ്ടതെന്നും നമുക്കിവിടെ ഭഗവാൻ കാണിച്ചു തരാണ് ഇതൊക്കെ, അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ നമ്മളെ 11ാമത്തെ അധ്യായം അവസാനിച്ചു. ഇനി അടുത്തത് പരീക്ഷിത്ത് മഹാരാജാവിന്റെ ജനനം, 12ാമത്തെ അധ്യായം 12 നാളെ എടുക്കാം നമുക്ക്. ഹരേ